ഫ്രണ്ട്സ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചാനൽ ഹെലികോപ്റ്ററാണ്. അപ്പോൾ ആ ഹെലികോപ്റ്റർ 3 നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത് 3 കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും നന്നാക്കുന്നതിൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ റിമോട്ട് എങ്ങനെ കണക്ട് ചെയ്യാനുള്ളതായ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. തന്നെ നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ അടിഭാഗത്തെ സ്വിച്ച് നമ്മൾ ഓണാക്കുന്ന സമയത്ത് അതൊന്ന് LED ബ്ലിങ്ക് ചെയ്ത് കാണാം. ടൈലിൽ ബ്ലൂവും റെഡും, അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലൈറ്റും ഹെഡ് ലൈറ്റും. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്മിറ്ററിൻ്റെ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ LED റെഡ് ബ്ലിങ്ക് ചെയ്ത് കാണാം. അപ്പോൾ നമ്മുടെ ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലേക്കും ബാക്കോട്ടും ആക്കി കഴിഞ്ഞാൽ LED ബ്ലിങ്കിങ് നിൽക്കുകയും നമ്മുടെ ഈ ഒരു ഹെലികോപ്റ്ററായിട്ട് പെയർ ആകുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ജോയ്സ്റ്റിക്ക് ഇടത്ത് ഭാഗത്തുള്ളിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഒന്ന് മുന്നോട്ട് പിടിച്ച് നിങ്ങൾ കറങ്ങുന്നത് കാണാം. അതുപോലെ തന്നെ വലത്ത് ഭാഗത്തുള്ള ജോയ്സ്റ്റിക്ക് ഇടത്തോട്ടും വലത്തോട്ടും ഹെലികോപ്റ്ററിനെ കറക്കാനുള്ള 2 ചാനലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഹെലികോപ്റ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെലികോപ്റ്റർ കറക്റ്റ് വർക്ക് ചെയ്യുന്ന ഈ 2 പ്രൊപ്പല്ലർ മുഖേനയാണ്. ഒന്ന് മുകളിലെ ഭാഗത്തുള്ളത് ക്ലോക്ക് വൈസും മറ്റേത് താഴെ ഭാഗത്തുള്ളത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് പ്രൊപ്പല്ലർ കറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ അതിൻ്റെ 2 അങ്ങനെ കറങ്ങുന്നത് വെച്ചാൽ നമ്മളെ ഏതൊരു സാധനം ഫാൻ കറങ്ങുന്ന സമയത്ത് നമ്മൾ കറക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്തുള്ള ബാലൻസ് ഓപ്പോസിറ്റ് കറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹെലികോപ്റ്റർ മൊത്തത്തിൽ കറങ്ങും. അപ്പോൾ നമ്മുടെ ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും കറങ്ങുമ്പോൾ 2 വരെ ബാലൻസിങ് വരും. ഹെയറിൽ നമ്മൾ അത്രയും കറങ്ങുന്ന ആ ഒരു ഇതിൻ്റെ ഫ്രിക്ഷൻ കുറയ്ക്കുമ്പോൾ 2 ഭാഗത്ത് ഓപ്പോസിറ്റ് കറങ്ങുന്ന സമയത്ത് നമ്മുടെ അടിഭാഗത്തെ ഹെലികോപ്റ്റർ കറക്റ്റ് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹെലികോപ്റ്റർ ഇടത്തോട്ട് വലത്തോട്ട് തിരിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫാനിൻ്റെ സ്പീഡ് ഒന്ന് കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ അപ്പോൾ 2 ഒരേ സ്പീഡിലാവുന്ന സമയത്ത് ബാലൻസ് ചെയ്ത് നിൽക്കുകയും അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ ബോർഡാണ്. അപ്പം ഇതിനെ കൺട്രോൾ ചെയ്ത് പോകുന്ന നമ്മുടെ ഇതിലേക്ക് 2 മോട്ടർ വരുന്നുണ്ട്, മൈക്രോ മോട്ടർ. ഓരോ ഫാനിനും ഓരോ ഗിയർ വെച്ചിട്ട് മോട്ടർ എൻ്റെ അടിയിൽ നിന്ന് വരുന്ന മൈക്രോ മോട്ടർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ നന്നാക്കുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു മൈക്രോ മോട്ടർ എന്ന് പറഞ്ഞാൽ കോർലെസ് മോട്ടറാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊപ്പല്ലറിലെ ഒന്ന് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗത്തുള്ള നമ്മുടെ മൈക്രോ മോട്ടറിലേക്ക് വരുന്ന അതിലെ ഒരു ചെറിയൊരു കണക്ഷൻ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഗിയറിൻ്റെ ടീത്ത് മുകളിലത്ത് മാത്രമേ വർക്ക് ചെയ്യും, താഴെ ഭാഗത്തുള്ള മോട്ടറിൻ്റെ ടീത്ത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം അപ്പോൾ നമ്മുടെ ഈ ഹെലികോപ്റ്റർ മൊത്തത്തിൽ കറങ്ങുന്നത്. അപ്പോൾ താഴെ ഭാഗത്ത് കറങ്ങാത്ത നമ്മുടെ എയറിനെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് ക്ലോക്ക് വൈസും ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസും കറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഹെലികോപ്റ്ററിനെ കറക്റ്റ് ബാലൻസ് ചെയ്ത് നിർത്താനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അത് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറക്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് വെച്ചാൽ 2 ഒപ്പരം കറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോവുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മൾ ലെഫ്റ്റ് റൈറ്റും കൊടുക്കുന്ന സമയത്ത് ഒരു ഫാനിൻ്റെ സ്പീഡ് കുറയുകയും ചെയ്യുന്നത്. ആ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇനി അടുത്തതായിട്ട് ഈ 3 ഹെലികോപ്റ്റർ നമ്മൾ ഏതെങ്കിലും ഒന്ന് നന്നാക്കിയിട്ട് നമ്മൾ പറപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ.